good morning to all. In the last class, we were discussing about the different adverse effects of penicillins. So the different adverse effects were hypersensitivity reactions, local reactions, CNS reactions, supra-infections, and Jerricks-Herzheimer reaction. So Jerricks-Herzheimer reaction in the parayunnathu, syphilis okkulla aalkaraanengil, they can have exacerbation of syphilis lesions, fever, myalgia, shivering, and vascular collapse. Yoru reaction parayna perana Jerricks-Herzheimer reaction. So evide there is exacerbation of syphilic lesions and associated fever, myalgia, shivering, and vascular collapse. Coming to the uses of penicillins. Penicillins can be used for a variety of infections like pneumococcal infection, especially in case of pneumonia, meningitis and osteomyelitis, streptococcal infection in case of pharyngitis, meningitis and endocarditis, meningococcal infection where penicillin G is the drug of choice, staphylococcal infection, and here we can use only penicillinase resistant penicillin. Endunda nammal aadime parayirunnu staphylococci, they produce penicillinase which opened up the beta lactam ring of penicillin and thereby destroying the penicillin. Adugondu thanne penicillinase resistant aayittulla oru penicillin maatrame staphylococcal infection lo upayogikkanayitte pattullu. Syphilis, here you can use either procaine penicillin or benzathine penicillin. It is given for 10 days. Diphtheria, other anaerobic infections, tetanus, gas gangrene, and other infections like anthrax, trench mouth, rat bite, fever. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെൻസിലിൻ്റെ യൂസസ്. ഈ ഒരു ഡോസേജും കാര്യങ്ങളും ഒന്നും കാണാതെ പഠിക്കണ്ട. യു ഷുഡ് ജസ്റ്റ് നോ ദ നെയിംസ്. ന്യൂമോകോക്കൽ ഇൻഫെക്ഷൻസ്, ഓസ്റ്റിയോമൈലൈറ്റിസ്, ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ്, സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ, മെനിഞ്ചോകോക്കൽ ഇൻഫെക്ഷൻ, സ്റ്റഫിലോകോക്കൽ ഇൻഫെക്ഷൻസ്, സിഫിലിസ്, ഡിപ്തീരിയ, അനേറോബിക് ഇൻഫെക്ഷൻസ്, tetanus and gas gangrene and other infections like anthrax, trench mouth as well as rat bite, fever. It can be also used prophylactically in different situations like rheumatic fever. ആ ഒരു എക്സാസർബ്രേഷൻ ഉണ്ടാവുന്നതിന് മുമ്പേ പ്രൊഫിലാക്സിസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. റുമാറ്റിക് ഫീവറിൽ വി ഗീവ് ബെൻസാത്തിൻ പെൻസിലിൻ. ഇറ്റ് ഈസ് ഗിവൻ എവറി 21 days ഫോർ മെനി ഇയേഴ്സ്. സോ കുട്ടിക്ക് ഓൾമോസ്റ്റ് ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 21 വയസ്സാവുന്നതോട് വരെ എല്ലാ 21 ദിവസവും കൂടുമ്പോഴും ബെൻസാത്തിൻ പെൻസിലിൻ IM ആയിട്ട് കൊടുക്കും. സോ ദാറ്റ് ഈസ് ഗിവൻ ഇൻ കേസ് ഓഫ് റുമാറ്റിക് ഫീവർ. Gonorrhea and syphilis, here penicillin with 12 hour of experience is given. So gonorrhea and syphilis, penicillin is given. Vascular heart disease, especially in those patients who are having vascular heart disease, we give penicillin before dental or any other invasive procedures in order to avoid the entry of pathogens and other associated organisms. So prophylaxis ayita rheumatic fever il kodukam, gonorrhea and syphilis il kodukam, adu pole ana valvular heart disease ulla aalkar anengil avarku vera procedures okku nadakkumbo associated ayita infection undava dirikkanayita kodukam. Coming to the disadvantages of natural penicillins, they are having different disadvantages like they are narrow spectrum drug alle avare valare korchu organsathinu mathram edire function cheyullo, hence it is a narrow spectrum drug. It is acid liable aanu, gastric juices ine nashipichu kalayum, adu kondu thanne idu orally kodukkanayittu pattilla.
മൈക്രോബിയൽ റെസിസ്റ്റൻസ്. നമ്മുടെ പെനിസിലിനേസ് എന്ന് പറയുന്ന സബ്സ്റ്റൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയ എല്ലാം തന്നെ നമ്മളുടെ ഈ ഒരു ഡ്രഗിനോട് റെസിസ്റ്റൻ്റ് ആണ്, അല്ലെങ്കിൽ ഡ്രഗിനെതിരെ, ഡ്രഗ് ഇഫക്റ്റീവ് അല്ല ആ ഓർഗാനിസത്തിനെതിരെ. ആൻഡ് ദർ ക്യാൻ ബി റിസ്ക് ഫോർ അനഫിലാക്സിസ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദ റേറ്റ് ഓഫ് അനഫിലാക്സിസ് മേ ബി വെരി ഹൈ. കമ്മിങ് ടു ദ ഡിഫറെൻ്റ് നഴ്സിംഗ് ഇംപ്ലിക്കേഷൻസ്, a detailed drug history regarding allergic reactions to penicillin or any other related drug should be collected. Endonda, because hypersensitivity reaction can be very high. Penicillin administration cheyney munbe you have to give an intradermal sensitivity test. Even if negative, does not rule out allergic reactions completely. സോ ഓരോ പ്രാവശ്യവും പെൻസിലിൻ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ID ആൻറ്റിബയോട്ടിക് സെൻസിറ്റിവിറ്റി ടെസ്റ്റ് ചെയ്യണം. ഇത് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അലർജിക് റിയാക്ഷൻ വല്ല ഉണ്ടാവോ എന്നറിയാനായിട്ടാണ്. ഈവൻ ദോ ഈ ഒരു ID നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ പോലും ചില സിറ്റുവേഷൻസിൽ അലർജിക് റിയാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മേക്ക് റെഡി ദ എമർജൻസി കാർട്ട് വിത്ത് ലോഡഡ് അഡ്രിനാലിൻ ആൻഡ് അതർ റെസിസിറ്റേഷൻ എക്യുപ്മെൻറ്റ്സ് ബിഫോർ ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇവിടെ ഈ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻസ് ഭയങ്കര കൂടുതലായതുകൊണ്ട് എമർജൻസി കാർട്ടും അതുപോലെ തന്നെ അഡ്രിനാലിനും ലോഡ് ചെയ്ത ശേഷം മാത്രമേ ഈ ഒരു ഡ്രഗ് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഡയറക്റ്റ് കോണ്ടാക്ട് ഓഫ് നഴ്സസ് വിത്ത് പെൻസിലിൻ പ്രിപ്പറേഷൻ ഷുഡ് ബി അവോയ്ഡഡ് ഡ്യൂ ടു പൊട്ടൻഷ്യൽ ഓഫ് അലർജിക് റിയാക്ഷൻ. ഈ ഒരു ഡ്രഗ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, IV ആയിട്ട് കൊടുക്കാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്ലൗസും ഒക്കെ ഇട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ബെയർ ഹാൻഡ്സുമായിട്ട് ഇത് കോണ്ടാക്ട് വരരുത്, ബിക്കോസ് ദർ ക്യാൻ ബി അലർജിക് റിയാക്ഷൻസ്. ക്ലോസ്ലി ഒബ്സർവ് ദ പേഷ്യൻ്റ് ആഫ്റ്റർ അഡ്മിനിസ്ട്രേഷൻ ഫോർ അനഫിലാക്സിസ്. കുറച്ച് നേരത്തേക്ക് പേഷ്യൻറ്റിനെ ക്ലോസ് ആയിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യണം, ബിക്കോസ് ദർ ക്യാൻ ബി അനഫിലാക്റ്റിക് റിയാക്ഷൻസ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ എന്നറിയാനായിട്ട് യു ഹാവ് ടു ഒബ്സർവ് ദ പേഷ്യൻസ്. വൈറ്റൽസ് ആർ ടു ബി റെക്കോർഡഡ് ഇൻ ബിറ്റ്വീൻ. റുട്ടീൻ പ്രൊഫിലാക്റ്റിക് അഡ്മിനിസ്ട്രേഷൻ ഓഫ് പെനിസിലിൻ ഇസ് ടു ബി ഷെഡ്യൂൾഡ് ടുവേർഡ്സ് ദ എൻഡ്. നമ്മൾ പറഞ്ഞു റുമാറ്റിക് ഫീവറിലൊക്കെ ബെൻസാത്തിൻ പെനിസിലിൻ എന്താ കുറേ നാളത്തേക്ക് പ്രൊഫിലാക്റ്റിക് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നു അല്ലേ പറഞ്ഞു അല്ലേ. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ആണെങ്കിൽ ബെൻസാത്തിൻ പെൻസിലിൻ കൊടുക്കുമ്പോൾ അത് വീക്ക് എൻഡിലേക്കൊക്കെ ഷെഡ്യൂൾ ചെയ്യണം, ബിക്കോസ് ഇറ്റ് ഈസ് വെരി പെയിൻഫുൾ. ആ ഒരു സൈറ്റിൽ നല്ല വേദന ഉണ്ടായിരിക്കും. സോ ചിൽഡ്രൻ ക്യാൻ മിസ് ദ സ്കൂൾസ്. അതുകൊണ്ട് തന്നെ വീക്ക് എൻഡിലേക്ക് ഇത് ഷെഡ്യൂൾ ചെയ്യണം. പെയിൻ മാനേജ്മെൻറ്റ് സ്ട്രാറ്റജീസ് ലൈക്ക് കോൾഡ് കംപ്രഷൻ അറ്റ് ദ ഇഞ്ചക്ഷൻ സൈറ്റ്, അനാൽജസിക്സ് എക്സെട്ര ക്യാൻ ബി ഗിവൺ. സോ ആ പെയിനെ കൺട്രോൾ ചെയ്യാൻ യു ക്യാൻ ഗോ ഫോർ ഡിഫറെൻറ്റ് മെഷേഴ്സ്. ഓറൽ പ്രിപ്പറേഷൻസ് ആർ ടു ബി ഗിവൺ 2 hours ആഫ്റ്റർ ഫുഡ്. ഇത് എന്താ നമ്മളുടെ ഗ്യാസ്ട്രിക് ജ്യൂസ് ലയബിൾ ആയതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ഫുഡിൻ്റെ ഒപ്പം കൊടുത്ത അബ്സോർപ്ഷൻ പ്രോപ്പർ ആവാത്തത് കൊണ്ട് തന്നെ ഓറൽ പ്രിപ്പറേഷൻസ് ദേ ആർ ടു ബി ഗിവൻ 2 hours ആഫ്റ്റർ ഫുഡ്. സോ ദാറ്റ് വാസ് അബൌട്ട് ഇൻ ജനറൽ നഴ്സിംഗ് ഇംപ്ലിക്കേഷൻസ് അബൌട്ട് പെനിസിലിൻസ്. ഹോപ്പ് യു ആർ ക്ലിയർ. പെൻസിലിന് ലോങ് എസി ആണ് ചോദിക്കുക, നാച്ചുറൽ പെൻസിലിന്ന് ചോദിക്കാം, പെൻസിലിൻ ജി എന്ന് ചോദിക്കാം. അതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ, യൂസസ്, അഡ്വേഴ്സ് ഇഫക്ട്സ് ആൻഡ് നഴ്സിംഗ് ഇംപ്ലിക്കേഷൻസ്, ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലീസ് മാർക്ക് ഇൻ ദ ടെക്സ്റ്റ് ബുക്ക്. നൗ കമ്മിങ് ടു ദ നെക്സ്റ്റ് ക്ലാസ് ഓഫ് പെനിസിലിൻ വിച്ച് ഇസ് ആസിഡ് റെസിസ്റ്റൻറ്റ് പെനിസിലിൻ. ഇതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് നമ്മുടെ പെനിസിലിൻ വി. ഇത് പെൻസിലിൻ ജി പോലെ തന്നെയാണ്, എല്ലാ ആക്ഷൻസും ഒക്കെ സെയിമാണ്. ആകെപ്പാടെ ഒരു വ്യത്യാസമുള്ളൂ, നമ്മുടെ പെൻസിലിൻ ജി എന്ന് പറയുന്നത് ആസിഡ് സ്റ്റേബിളാണ്. പക്ഷേ പെൻസിലിൻ ജി അല്ലെങ്കിൽ നാച്ചുറൽ പെൻസിലിൻ എന്ന് പറയുന്നത് ആസിഡ് ലയബിളായിരുന്നു. സിൻസ് ദിസ് ഇസ് ആസിഡ് സ്റ്റേബിൾ, ഓറൽ അബ്സോർപ്ഷൻ ഇസ് ബെറ്റർ. പ്ലാസ്മ ഹാഫ് ലൈഫ് ഇസ് അബൌട്ട് 30 to 60 minutes. മറ്റടുത്ത് 30 minutes മാത്രമായിരുന്നു, ഇവിടെ 30 to 60 minutes ആണ്. ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ഇൻ മൈൽഡ് സ്ട്രെപ്റ്റോകോക്കൽ ഫാരൻജൈറ്റിസ്, സൈനസൈറ്റിസ് ആൻഡ് ട്രെഞ്ച് മൗത്ത്. നൗ ലെറ്റ്സ് ലേൺ അബൌട്ട് പെനിസിലിനേസ് റെസിസ്റ്റൻറ്റ് പെനിസിലിൻസ്.
So penicillinase enda nammal parnu, it is also known as beta lactamase. Nammalde aa oru antibiotic inde beta lactam ring ine open up.